യെസ്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ പാടത്ത് നടുവത്തൂടെ ഇങ്ങനെ നടന്ന് കാശി വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലത്തെ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, കിടിലെ സൺസെറ്റ്. അതോടൊപ്പം തന്നെ പാടത്ത് നല്ല മഞ്ഞ് കിട്ടും, കണ്ടോ, പുല്ല് മുഴുക്ക മഞ്ഞ് വെള്ളമാണ്. നൈസ് മൂഡാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു വൈബിൽ നമുക്ക് നല്ലൊരു മീനെ കൂടി കിട്ടിയാൽ സെറ്റായിരിക്കും. നമുക്ക് നേരെ നമ്മുടെ റിയൽ വാര്യൻ്റെ പീക്ക് വെച്ച് കാശിങ്ങിന് പോകും. യെസ് ഗൈസ്, നമ്മുടെ പീക്കിൽ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. പക്ഷെ കൊള്ളാമെന്നൊരു വരാല്, ഇടിയിലെ ഹുക്കപ്പ് ഒന്നും പറയാനില്ല.